എല്ലാവർക്കും നമസ്കാരം. നവഗ്രഹ പ്രീതിക്ക് അനുയോജ്യമായ ഒരു നവഗ്രഹ സ്തുതിയാണ് ഇന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്. നവഗ്രഹ പ്രീതി സുഖകരമായ ജീവിതത്തിന് അനിവാര്യമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു ജനവിഭാഗമാണ് പ്രാചീന ഭാരതീയരിൽ ഒട്ടുമിക്ക ആൾക്കാരും. വേദകാലത്ത് മാത്രമല്ല, വേദാതീത കാലത്തെ ഈ വിശ്വാസം ഇവിടെ നിലനിന്നിരുന്നു എന്നതാണ് സത്യം. വേദാതീത കാലത്ത് എല്ലാം ചൊല്ലിയും ഓതിയും പഠിച്ച് വൈഹാർട്ടാക്കിയിരുന്ന അതിബുദ്ധിമാന്മാരായ മനീഷികളായ ഒരു ജനസമൂഹമാണ് ഇവിടെ നിലനിന്നിരുന്നത്. ഭാവിയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട രീതിയിൽ വിജ്ഞാനം കൈമാറേണ്ടതിലേക്കാണ് വേദവ്യാസ മഹർഷി വേദങ്ങളെ പോലും ഗ്രന്ഥരൂപത്തിലേക്ക് പകരുന്ന ഗ്രന്ഥരചനാ സമ്പ്രദായം പ്രചാരമായി കൊണ്ടുവന്നത്. അക്കാലത്ത് തന്നെയാണ് വേദവ്യാസനാൽ വിരചിതമായ നവഗ്രഹ സ്തോത്രവും നമുക്ക് ലഭ്യമാകുന്നത്. നവഗ്രഹ ദോഷശാന്തിക്കും നവഗ്രഹ പ്രീതിക്കും വേദവ്യാസ മഹർഷിയാൽ രചിക്കപ്പെട്ട നവഗ്രഹ സ്തോത്രം ജപിക്കുന്നത് ഏറെ ഗുണകരമാകുമെന്നാണ് രൂഢമൂലമായ വിശ്വാസം. സമയദോഷം വരുമ്പോൾ മാത്രമല്ല, നിത്യജീവിതത്തിലെ ഓരോ ദിവസത്തിന്റെ തുടക്കത്തിലെ ഈ സ്തോത്രജപം ഒരു ഭാഗമാക്കിയാൽ തന്നെ പല ദോഷങ്ങളുടെയും കാഠിന്യം കുറക്കാനും സങ്കട നിവാരണം വരുത്താനും ഏറെ ഉപകരിക്കും. അർത്ഥം അറിഞ്ഞുകൊണ്ട് ഭക്തിയോടെ ജപിച്ചാലേ ഈ നവഗ്രഹ സ്തോത്രത്തിന് ഫലദാന ശേഷി ഉണ്ടാകൂ എന്നത് നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. സാധാരണ രാവിലെ സൂര്യോദയത്തിന് മുന്നേ എഴുന്നേറ്റ് ശരീരശുദ്ധിയെല്ലാം ചെയ്ത് ഗണപതി വന്ദനം കഴിഞ്ഞ് പരദേവതകളെയും ഗുരുകാരണവന്മാരെയും എല്ലാം നമിച്ചതിന് ശേഷമാണ് ഈ നവഗ്രഹ സ്തോത്രം ചൊല്ലി നവഗ്രഹങ്ങളെ നമിക്കാറ്. അതാണ് ഇതിന്റെ ചിട്ട ശരിയായിട്ടുള്ള. ശേഷം നമുക്ക് ഇഷ്ടദേവത ഉപാസനാദേവതകളുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഗ്നം സർവപാപഗ്നം ഭാസ്കരം പ്രണമാമ്യഹം. ഇത് നവഗ്രഹ സ്തോത്രത്തിലെ ഒന്നാമത്തെ സ്തുതിയാണ്. ഈ സ്തുതി കൊണ്ടാണ് സൂര്യനെ നമിക്കാറ്. ചിലർ അവസാനത്തെ രണ്ട് വരിയുണ്ടല്ലോ, തമോഗ്നം സർവപാപഗ്നം ഭാസ്കരം പ്രണമാമ്യഹം, തമോരിം സർവപാപഗ്നം പ്രണതോസ്മി ദിവാകരൻ എന്ന് സ്തുതിക്കും. അത് സംശയിക്കാനില്ല, ഈ രണ്ട് സ്തുതിയുടെയും അർത്ഥം ഒന്ന് തന്നെയാണ്. ഈ ജപാകുസുമം എന്നത് ജപമാകുന്ന കുസുമം അല്ലെങ്കിൽ ശ്രേഷ്ഠമാകുന്ന പുഷ്പം എന്നെല്ലാം പല രീതിയിലും വ്യാഖ്യാനിച്ച് കാണാറുണ്ട്. ശ്രേഷ്ഠമായ താമര എന്ന് തന്നെ ഇവിടെ സങ്കല്പിക്കണം. സങ്കാശം എന്നാൽ അംഗങ്ങൾ എന്നാണല്ലോ അർത്ഥം. കൈകളിൽ ശ്രേഷ്ഠമായ താമര ധരിച്ചവനും കാശ്യവേ എന്ന് പറയുമ്പോൾ കശ്യവ മഹർഷിയുടെ പുത്രനും മഹാദ്യുതിം സ്വയം ജ്വലിക്കുന്നവനും പ്രകാശം വാരി വിതറുന്നവനുമായ, തമോഗ്നം ഇരുട്ടിനെ ഇല്ലാതാക്കുന്നവൻ എന്നർത്ഥത്തിലാണ്. ചില നേരത്തെ തമോരിം എന്ന് പറയുന്നില്ലേ, അത് ഇരുട്ടിന്റെ ശത്രു, അരി എന്ന് പറഞ്ഞ ശത്രുവാണല്ലോ, ഇരുട്ടിന്റെ ശത്രുവായ. സർവപാപഗ്നം എന്നത് സർവപാപങ്ങളെയും നശിപ്പിക്കുന്നവനുമായ. ഭാസ്കരനെ ദിവാകരനെ നമിക്കുന്നു പ്രണമിക്കുന്നു എന്ന് സാരം. നവഗ്രഹ സ്തോത്രത്തിൽ രണ്ടാമത്തേത് ചന്ദ്രനെ സ്തുതിക്കുന്ന ശ്ലോകമാണ്. ദതിശങ്കതുഷാരാഭം ക്ഷീരോദാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർ മകുടഭൂഷണം. ഈ ശ്ലോകത്തിൽ ദതി ശങ്ക തുഷാരാഭം എന്ന് പറയുന്നില്ലേ, ദതി എന്ന് പറഞ്ഞ തൈരാണ്, ശംഖ് ശംഖാണ്, തുഷാരാഭം എന്ന് പറഞ്ഞ മഞ്ഞ് നിറമാണ്. ഇവയുടെ നിറമുള്ളവനും ക്ഷീരോദാർണവ സംഭവം, അങ്ങനെ ക്ഷീരോദാർണവ സംഭവം എന്ന് പറഞ്ഞാൽ പാലാഴി മദനത്തിൽ പാലാഴിയിൽ നിന്ന് സംഭവിച്ചവനും അല്ലെ ഉദിച്ച് ഉയർന്നവനും. പിന്നെ അത്രിപുത്രനായി ജനിച്ച കഥയെല്ലാം വേറെ ഉണ്ട്. അത്രി മഹർഷിയുടെ പുത്രനായി ജനിച്ച കഥയെല്ലാം വേറെ കഥയായിട്ട് നിലനിൽക്കുന്നുണ്ട് ചന്ദ്രനെ സംബന്ധിച്ചിട്ട്. പിന്നെ ശശിനം ശീതള ചായ ഉള്ളവനും, സോമം എന്ന അമൃത എന്നല്ലേ അർത്ഥം, അമൃത് ധാരധാരയായി ഒഴുക്കുന്നവൻ എന്നൊരു പേരും കൂടി ചന്ദ്രനുണ്ട്. അതുകൊണ്ടാണ് സോമൻ എന്നുള്ള പേര് ചന്ദ്രന് വന്നത്. ശംഭോർ മകുടഭൂഷണം, ശംഭുവാകുന്ന പരമേശ്വരന്റെ ജടാമകുടത്തെ അലങ്കരിക്കുന്നവനുമായ ചന്ദ്രനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഇതിന്റെ സാരം ഈ ശ്ലോകത്തിന്റെ. മൂന്നാമത്തെ ശ്ലോകം ചൊവ്വയെ അഥവാ കുജനെ സ്തുതിക്കുന്നതാണ്. ധരണീ ഗർഭസംഭൂതം വിദ്യുത്തേജസമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. ഈ ശ്ലോകത്തിലെ ധരണീ ഗർഭസംഭൂതം, ധരണി എന്ന് പറഞ്ഞ ഭൂമിയാണ്,
ഭൂമിയിൽ നിന്നും ഉത്ഭവിച്ചവൻ, ഭൂമിയിൽ നിന്ന് ഗർഭസ്ഥനായവൻ എന്നർത്ഥത്തിലാണ് ധരണീ ഗർഭസംഭൂതം എന്ന് പറയുന്നത്. അത് ശിവശങ്കരന്റെ ശരീരത്തിലെ വിയർപ്പ് ഒരിക്കൽ ഭൂമിയിൽ പതിക്കാനിടയായി. ആ വിയർപ്പ് ഭൂമിയിൽ ഉത്ഭവിച്ചവനാണ് കുജൻ എന്നാണ് വിശ്വാസം. ചുവ, അതുകൊണ്ടാണ് ഈ പിന്നെ ജ്യോതിഷത്തിൽ ചുവക്ക് വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും ഭൂമിയുടെയും എല്ലാം കാരകത്വം കിട്ടിയത്. വിദ്യുത്തേജ സമപ്രഭം, അത് പറഞ്ഞാൽ ഇടിമിന്നൽ പോലെ പ്രകാശമുള്ളവൻ. കുമാരം ശക്തിഹസ്തം, സാധാരണ ചില ആള് പറയും മാരകമായ ശക്തി എന്ന ആയുധം കൈവശമുള്ളവൻ എന്ന് പറയും. അങ്ങനെയല്ല നമ്മൾ സങ്കല്പിക്കുന്നത്. കുമാരം എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യനാണ്, ശിവപുത്രനായ സുബ്രഹ്മണ്യനെ പോലെ ശക്തി എന്ന ആയുധം ഹസ്തത്തിൽ ധരിച്ചവൻ. കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം, ഇങ്ങനെയുള്ള മംഗളകാരിയായ മംഗളനെ, മംഗളൻ എന്നൊരു പേരുണ്ട് ചുവക്ക്, മംഗളനെ പ്രണമിക്കുന്നു നമിക്കുന്നു എന്നെല്ലാമാണ് ഈ ശ്ലോകത്തിന്റെ സാരം. നാലാമത്തെ ശ്ലോകം ബുധനെ നമിക്കുന്നതാണ്. പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യ ഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. ഇതിലെ പ്രിയങ്കു കലികാശാമ്യം, പ്രിയങ്കു കലിക ശാമ്യം, കലിക എന്ന് പറയാൻ മൊട്ട് അല്ലെ തിരിള് എന്നെല്ലാം പറയും. പ്രിയങ്കു എന്ന് പറഞ്ഞാൽ പല അർത്ഥത്തിലും പറയുന്നുണ്ട്. ചില അവരെ ഇതിനെ ഞാവൽപ്പൂ എന്ന് പറയും, ഞാവൽപ്പൂവിന്റെ തളിര് പോലെ കറുത്തവൻ എന്ന് പറയും, ഇങ്ങനെയെല്ലാം പറയും. പിന്നെ അതിന് ഈ പ്രിയങ്കു എന്ന് തന്നെ കുങ്കുമത്തിന് പറയും, പിന്നെ തിപ്പല്ലിക്ക് പറയും, തെനക്ക് പറയും, ഇങ്ങനെയെല്ലാം പല രീതിയിലും പറയും. നമ്മൾ ഇവിടെ എടുക്കുന്നത് പ്രിയങ്കു കലികാശാമ്യം എന്നുള്ളത് കറുക പുല്ലിന്റെ തിരിള് നല്ല കടുത്ത പച്ച നിറത്തോടു കൂടിയവൻ. ബുധനായതുകൊണ്ട് പച്ചയെ പറ്റി തന്നെ ചിന്തിക്കണം, കടുത്ത പച്ച. പ്രിയങ്കു നല്ല ഭംഗിയുള്ള ശരീരം എന്ന് പറയുന്ന ആളുണ്ട്, കുറുകിയ ശരീരം എന്ന് പറയുന്ന ആളുണ്ട്, അങ്ങനെ പച്ച നിറത്തോടു കൂടിയവൻ. പ്രതിമം ബുധം, പ്രതിമം ബുധം വെച്ചാല് അറിവിന്റെ പ്രതിരൂപമാണ് ഭഗവാൻ. സൗമ്യം, സൗമ്യനാണ്, സൗമ്യൻ തന്നെ പ്രത്യേക പേര് തന്നെയാണ് ഭഗവാന്റെ. സൗമ്യ ഗുണോപേതം, സ്വാത്വിക ഗുണത്തിന്റെ അധിപതിയാണ്. അങ്ങനെയുള്ള തം ബുധം പ്രണമാമ്യഹം, അങ്ങനെയുള്ള ബുധന് നമസ്കാരം, നമസ്കരിക്കുന്നു, പ്രണമിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ സാരം. അഞ്ചാമതായി ദേവഗുരുവായ ബൃഹസ്പതി വ്യാഴത്തെ സ്തുതിക്കുന്ന ശ്ലോകമാണ്. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാർക്കും ഋഷിമാർക്കും പരമഗുരുവും മഞ്ഞ സ്വർണ അല്ലെ കാഞ്ചന നിറത്തോടു കൂടിയവനും അല്ലെ അങ്ങനെയുള്ള മഞ്ഞ വസ്ത്രം ധരിക്കുന്നവരും ബുദ്ധിയുടെ കാരകത്വം കൈയാളുന്നവനും ബുദ്ധിഭൂതം ത്രിലോകേശൻ എന്ന് പറയുമ്പോൾ ത്രിലോകത്തിലും അറിവ് പകരുന്ന ത്രിലോകേശനും ആയ ബൃഹസ്പതിക്ക്, ഗുരുവിന് നമസ്കാരം എന്നാണ് ഈ ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. ആറാമതായി അസുരഗുരുവായ ശുക്രനെ സ്തുതിക്കുന്ന ശ്ലോകമാണ്. ഹിമകുന്ദമിണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രഭവതാരം ഭാർഗവം പ്രണമാമ്യഹം. ഹിമകുന്ദമിണാളാഭം, മഞ്ഞുതുള്ളിയുടെ നിറമാർന്നവൻ. ദൈത്യാനാം പരമം ഗുരും, ദൈത്യന്മാരുടെ പരമഗുരുവും. സർവശാസ്ത്രഭവതാരം, സർവശാസ്ത്രങ്ങളുടെയും അറിവിന്റെ മറുകര കടന്നവൻ അല്ലെ മറുകര കണ്ടവൻ. അങ്ങനെയുള്ള ഭാർഗവനായ ശുക്രന് നമസ്കാരം അല്ലെ അങ്ങനെയുള്ള ശുക്രനെ നമിക്കുന്നു എന്നാണ് ഈ ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഏഴാമതായി ശനീശ്വരൻ, മന്ദൻ എന്ന് പറയുന്ന ശനീശ്വരനെ സ്തുതിക്കുന്ന ശ്ലോകമാണ് ഏഴാമത്തത്. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാതാണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഇതില് നീലാഞ്ജന സമാനാഭം, ചില ശ്ലോകങ്ങള് നീലാഞ്ജന സമാനാഭം സമാഭാസം എന്നെല്ലാം വിളിക്കൂ, അന്നേരം ഇതെല്ലാം ഒരേ അർത്ഥം തന്നെയാണ്. അതിൻ്റെ അർത്ഥം നീലാഞ്ജന ശൈല സദൃശ്യനാണ് ശനീശ്വരൻ ഭഗവാൻ. നീലാഞ്ജനത്തിന്റെ കാന്തിയോട് കൂടിയവനാണ്, അത്രയും കറുത്ത നിറത്തോട് കൂടിയവനാണ്. പിന്നെ രവിപുത്രം, രവി എന്ന് പറഞ്ഞ സൂര്യൻ, സൂര്യന്റെ മകനാണ്. യമാഗ്രജം, അന്തകന്റെ അഗ്രജനാണ്. ഛായാ മാതാണ്ഡ സംഭൂതം, മാതാണ്ഡം എന്ന് പറഞ്ഞ സൂര്യനാണ്, ഛായ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ഭാര്യയാണ്. ആ ഛായയിൽ ജനിച്ച മകനാണ്.
അതാണ് ശരിയായിട്ടുള്ള അർത്ഥമാക്കേണ്ടത്. പക്ഷെ ചിലയാൾ ചായയാകുന്ന സൂര്യൻ്റെ ഭാര്യയുടെ പിന്നെ മാഥാണ്ഡം വെച്ചാൽ നിർജീവമായ അണ്ഡത്തിൽ നിന്ന് ഉത്ഭവിച്ചവെന്ന് പറയും. പക്ഷെ അതല്ല ഇവിടെ അർത്ഥമാക്കേണ്ടത്. സൂര്യൻ്റെയും ചായയുടെയും പുത്രനാണ് ഛായ മാതാണ്ഡ സംഭൂതം. തം നമാമി ശനീശ്വരം, അങ്ങനെയുള്ള ശനീശ്വരന് നമസ്കാരം അല്ലെ പ്രണാമം എന്നാണ് ഈ ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് നവഗ്രഹസ്തുതിയിലെ എട്ടാമത്തെ ശ്ലോകമാണ്. അത് രാഹുവിനെ സ്തുതിക്കുന്ന സ്തുതിയാണ്. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഇവിടെ അർദ്ധകായം മഹാവീര്യം, അത് പാലാഴി മതനുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. മഹാവിഷ്ണു സുദർശനം കൊണ്ട് ഈ പിന്നെ അമൃത് കുടിച്ച അസുരന, രാഹു എന്ന് പറഞ്ഞ അസുരന തല ഗണ്ടിച്ചത് അറിയാമല്ലോ ആ കഥ. അതിലെന്താണ്, ആ ആ രാഹുവാണിത്. ചന്ദ്രാദിത്യ വിമർദ്ദനം എന്ന് പറയുന്നില്ലേ, അത് ചന്ദ്രനും ആദിത്യനെയും മർദ്ദിക്കുന്നവൻ, ഭയപ്പെടുത്തുന്നവൻ. ചന്ദ്രനും ആദിത്യനും ശത്രുക്കളാണ്. അത് ശത്രുത തുടങ്ങിയത് ഈ പാലാഴി മതനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ ചന്ദ്രനെയും ആദിത്യനെയും മർദ്ദിക്കുന്നവൻ സിംഹിക ഗർഭസംഭൂതം, സിംഹിക എന്ന ഉഗ്ര അസുരശ്രീയുടെ പുത്രനാണ് ഈ രാഹു. നാഗരൂപത്തിലാണ് എല്ലാവരെയും ആക്രമിക്കുക. ആ രൂപം കൈക്കൊള്ളാനുള്ള പിന്നെ പ്രത്യേക മന്ത്രസിദ്ധിയെല്ലാം ഉള്ള ആളാണ് രാഹു. നാഗങ്ങൾ അനുഗ്രഹമുള്ള ആളാണ്. ആ സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണതോസ്മ്യഹം, അങ്ങനെയുള്ള രാഹുവിന് പ്രണമാമ്യഹം, നമസ്കാരം അല്ലേ വന്ദിക്കുന്നു. അതാണ് ഈ ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. നവഗ്രഹ സ്തുതിയിലെ അവസാനത്തെ ഒമ്പതാമത്തെ ശ്ലോകം കേതുവിനെ സ്തുതിക്കുന്ന സ്തുതിയാണ്. പലാശ പുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണതോസ്മ്യഹം. പലാശ പുഷ്പസങ്കാശം, പലാശ പുഷ്പസങ്കാശം എന്ന് പറഞ്ഞാൽ പ്ലാശിന്റെ ചുവപ്പ് നിറത്തോട് കൂടിയവൻ, ഈ അംഗങ്ങളോട് കൂടിയവൻ, അംഗങ്ങളാ സങ്കാശം. പ്ലാശിന്റെ പൂക്കൾ അംഗങ്ങളിൽ ധരിച്ചവനെന്നും അർത്ഥാക്കാം. ആ ചുവന്ന ശരീരത്തോട് കൂടിയവൻ, താരകാകാര മസ്തകം, നക്ഷത്രങ്ങളെല്ലാം മസ്തകത്തിൽ ധരിച്ചവൻ. രൗദ്രം, അതിരൗദ്രവാനാണ്. രൗദ്രഗുണോപേതം, ആ രൗദ്ര ഗുണത്തിന്റെ താമസ ഗുണത്തിന്റെ ആധിപത്യമുള്ളവനാണ്. കേതുവിനെ കൊണ്ട് പറയുമ്പോൾ തന്നെ പറയാം, കേതുവിന് ഏത് വേണ്ട, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ഗ്രഹ. രൗദ്രം രൗദ്രഗുണോപേതം, ആ ഗുണങ്ങൾ, രൗദ്രമായിട്ടുള്ള ഗുണങ്ങളെല്ലാം അതിയായിട്ട് കൂടിയവൻ. തം കേതും പ്രണതോസ്മ്യഹം, അങ്ങനെയുള്ള കേതുവിനെ നമിക്കുന്നു, നമസ്കരിക്കുന്നു, പ്രണമിക്കുന്നു എന്നാണ് ഈ ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ നവഗ്രഹ സ്തോത്രം ദിവസം ചൊല്ലി നവഗ്രഹങ്ങളെ വണങ്ങാൻ കഴിഞ്ഞാൽ തന്നെ വലിയൊരു ഗ്രഹചാര ദോഷമുക്തിക്ക് തന്നെ കാരണമാകാം. നല്ല കഠിന സമയദോഷങ്ങൾ അഭിമുഖീകരിക്കുന്നവർ പഴയകാലത്ത് ദിവസം 9 പ്രാവശ്യം നവഗ്രഹ സ്തോത്രം ചൊല്ലുന്ന പതിവ് നമുക്കിടയിൽ നിലനിന്നിരുന്നു. എല്ലാവരുടെയും നന്മയെ കരുതിയാണ് ഇതിവിടെ സമർപ്പിക്കുന്നത്. സാധാരണ പുതിയ തലമുറക്കും എല്ലാവർക്കും എഴുതിയെടുക്കാനും ചൊല്ലിപ്പഠിക്കാനും ഉതകുന്ന രീതിയിലാണ് ഞങ്ങൾ വീഡിയോ തയ്യാറാക്കിയത്. ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതുതായി സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.